നിരന്തരമായിട്ടുള്ള തുമ്മൽ, ജലദോഷം, കണ്ണു ചൊറിച്ചിൽ, അത് കഴിഞ്ഞ് ചിലപ്പോഴൊക്കെ ഉണ്ടാകുന്ന ശ്വാസം മുട്ടൽ, ഇവയൊക്കെ ഉണ്ടെങ്കിൽ അലർജിയുടെ വകഭേദമായ അലർജിക് റൈനൈറ്റിസ് അല്ലെങ്കിൽ അലർജിക് ജലദോഷം നിങ്ങൾക്കുണ്ടോ എന്നുള്ള ഒന്ന് നോക്കേണ്ടതാണ്. അതിൽ ഏറ്റവും പ്രധാനം രോഗി പറയുന്ന ചരിത്രം തന്നെയാണ്. ഏതെങ്കിലും പൊടിയോ വളർത്തു മൃഗങ്ങളുടെ രോമമോ അല്ലെങ്കിൽ ഒരുപാട് കാലം മടക്കി വെച്ചിരിക്കുന്ന തുണികളോ അല്ലെങ്കിൽ ഏതെങ്കിലും പൂമ്പൊടികളോ നമുക്ക് എക്സ്പോഷർ വരുമ്പോൾ അല്ലെങ്കിൽ അടിക്കുമ്പോൾ നമുക്ക് അടുത്തോടെ പോകാൻ ഇടയാകുമ്പോൾ നിരന്തരമായ തുമ്മൽ ഉണ്ടാകുന്നു, മൂക്കൊലിക്കുന്നു, കണ്ണിൽ നിന്ന് വെള്ളം വരുന്നു, ഇതൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ. ഇതിന് നമ്മൾ സ്ഥിരീകരിക്കാനായിട്ട് ചില ടെസ്റ്റുകൾ ചെയ്യാൻ സാധിക്കുമെങ്കിലും ഈ ചരിത്രം തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതുപോലെ തന്നെ ഉയർന്നു നിൽക്കുന്ന ഈസ്നോഫിൽ കൗണ്ട് അല്ലെ IgE എന്നുള്ളതിനെ ചികിത്സിക്കുന്നതിനേക്കാൾ ഉപരി നമ്മളുടെ ട്രിഗർ എന്താണ്, അലർജി ഉണ്ടാക്കുന്ന വസ്തു എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി അതിനെ ഒഴിവാക്കുക. അതുപോലെ എന്നിട്ടും നിരന്തരമായി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നേസൽ സ്പ്രേസ് പോലെയുള്ള ചികിത്സകളിലേക്ക് പോകുക എന്നുള്ളതാണ് ഇതിന് ചെയ്യേണ്ടത്. ഇതിന് കൃത്യമായ ചികിത്സാ വിധികളുണ്ട്. അപ്പോൾ ഇതൊരിക്കലും മാറാത്ത ഒരു രോഗമാണ് എന്ന് വിചാരിക്കേണ്ട കാര്യമില്ല.